ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്താണെന്ന് അറിയണ്ടേ? ഒരു ചെറിയ ഹൈക്കിംഗ് വീഡിയോ ആണ്. നമ്മുടെ കൂടെ നമ്മുടെ ഫ്രണ്ട്സും പിന്നെ അവരുടെ ഒരു 3 മന്ത് മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞു ബേബിയും കൂടെ ഉണ്ട്. ഞങ്ങളിപ്പോൾ ഞങ്ങളുടെ പ്ലേസ് ഹാരോഗേറ്റിൽ നിന്നും ഹൈക്കിംഗ് പോയിൻറ്റിലേക്ക് ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്രോക്സിമേറ്റ്ലി ഒരു 2 hours ജേണി ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന ആ സ്ഥലങ്ങളൊക്കെ കാണാൻ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയതുകൊണ്ട് തന്നെ ആ 2 hours ജേണി അറിഞ്ഞതേയില്ല. നമ്മുടെ ഇന്നത്തെ ഹൈക്കിംഗ് ഡെസ്റ്റിനേഷൻ ലേക്ക് ഡിസ്ട്രിക്റ്റിലെ ഒരു ഹില്ലായ ഹാലിൻ ഫെല്ലിലേക്കാണ്. ഈ ഹില്ലിൻ്റെ വശങ്ങളിലെല്ലാം ലേക്ക് ഡിസ്ട്രിക്റ്റിലെ 2nd ലാർജസ്റ്റ് ലേക്കായ ഉൾസ്വാട്ടർ കൊണ്ട് ഇങ്ങനെ നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം ആ ടോപ്പ് വ്യൂ എത്രത്തോളം ബ്യൂട്ടിഫുൾ ആയിരിക്കും എന്നല്ലേ. നമ്മളിപ്പോൾ നമ്മുടെ ഹൈക്കിംഗ് പോയിന്റിൽ എത്തിയിട്ടുണ്ട്. ഈ കാണുന്നതാണ് നമ്മുടെ പാർക്കിംഗ് ഏരിയ. ഈ ട്രീസിൻ്റെയൊക്കെ ഇടയിൽ ഒരു ചർച്ച് ഉണ്ട്, സെൻറ്റ് പീറ്റേഴ്സ് ചർച്ച്. അതിൻ്റെ റൈറ്റ് സൈഡിലേക്കാണ് പാർക്കിംഗ് ഏരിയ വരുന്നത്. ഒരു 30 കാസിനൊക്കെ ഫ്രീ ആയിട്ട് ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റും. നമ്മുടെ കൊച്ചു ഇതിനകത്ത് നല്ല സുഖമായിട്ട് ഇരിപ്പുണ്ട്. ഒരു ബഹളം ഇല്ലാത്തൊരു പാവം കൊച്ച്. കോട്ടൊന്നും വേണ്ടേ? കോട്ട് പിന്നെ എന്റെ കോട്ടും കൂടെ വേർത്ത് കുളിക്കും. പിന്നെ അതാണ് ചേച്ചി കുഞ്ഞിനെ എടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ചേച്ചി ഇവന് മറ്റേ തെർമൽ വെയർ ആണോ ഇട്ടേക്കുന്നേ? അല്ല, സാധാരണയാ. പക്ഷെ നമുക്ക് പാം സ്യൂട്ട് വീഡിയോസും ഫോട്ടോസും ഒക്കെ കവർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഫുൾ സെറ്റപ്പിലാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. കുട എടുക്കുന്നു. ഒരു കുട ഒന്നോ 2 കുട മെയിൻലി നമ്മൾ കുടിക്കാനുള്ള വെള്ളം, ഗ്ലൂക്കോസൈഡ്, പിന്നെ എന്തൊക്കെ എടുത്തിട്ടുള്ള സ്നാക്ക് ബാർ, പ്രോട്ടീൻ ബാർ, അങ്ങനെ. എത്ര ടൈം എടുക്കുമായിരിക്കും? നമ്മൾ ഓൾമോസ്റ്റ് 45 minutes ആണ് നമ്മൾ കയറുന്ന സ്പീഡിനനുസരിച്ച്. മലയാളം പോവാനോ? നടന്നു പോവോ? അവൻ എക്സൈറ്റഡാ. ഞാൻ മറ്റേ വായിലിരിക്കാൻ ഭയങ്കര എക്സൈറ്റഡ്. നമ്മുടെ ബേബി ഫുൾ പാക്ഡ് ആയിട്ട് ഇവിടെ കിടപ്പുണ്ട്. ആ കാണുന്നതാണ് നമ്മുടെ ലൊക്കേഷൻ അല്ലേ? നമ്മൾ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. അപ്പം തന്നെ ചെറുതായിട്ട് കിതയ്ക്കാൻ തുടങ്ങി. മടുത്തോ? ഇച്ചിരി, പക്ഷെ കുഴപ്പമില്ല. നമ്മുടെ ബേബിയും ബേബിയുടെ ആളും കുറച്ച് ടയേർഡായെന്നാണ് തോന്നുന്നത്. ഒരു 15 minutes വാക്ക് ചെയ്തപ്പോൾ കാണാൻ പറ്റിയ ബ്യൂട്ടിഫുൾ വ്യൂസ് ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സൂക്ഷിച്ച് നോക്കിയ നേരത്തെ ഞാൻ മെൻഷൻ ചെയ്ത സെൻറ്റ് പീറ്റേഴ്സ് ചർച്ചും നിങ്ങൾക്ക് കാണാൻ പറ്റും. കൊച്ചൊക്കെ തെറിക്കുകയാണ്. നിങ്ങൾ ഹൈക്കിംഗ് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരാളാണെങ്കിൽ, അല്ലെങ്കിൽ ചൈൽഡ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഹൈക്കിംഗ് ഡെസ്റ്റിനേഷൻ അന്വേഷിച്ച് നടക്കുന്ന ഒരാളാണെങ്കിൽ ഒട്ടും വിഷമിക്കേണ്ട, ഇങ്ങോട്ടേക്ക് വിട്ടോളൂ. നമ്മളിപ്പോൾ എനിക്ക് തോന്നുന്നു ഏകദേശം ഹാഫ് കഴിഞ്ഞല്ലേ?
ഹാഫ് കഴിഞ്ഞ് ഏകദേശം നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും. എത്താറായെന്ന് വിശ്വസിച്ച് ഇങ്ങനെ നടക്കുവാണ്. അടിപൊളി. ചെറിയ കിതപ്പുണ്ട് എങ്കിലും അടിപൊളി. ചേച്ചി നമ്മള് റെസ്റ്റ് എടുക്കാനല്ല വന്നത്. കൊച്ചു ഓക്കെ അല്ലേ? ഉറങ്ങിപ്പോയോ? ഉറങ്ങിപ്പോയോ? ആന്നല്ല മിടുക്കനായിട്ട് അവിടെ. ഒരാൾ നമ്മളെയൊക്കെ പറ്റിച്ച് ഏറ്റവും ടോപ്പിൽ ചെന്ന് നിൽപ്പുണ്ട്. ഈ ഫീൽഡ് കണ്ടോ, കൂടുതലും ഗ്രാസി ആയിട്ടുള്ള ഏരിയാസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് വളരെ ബുദ്ധിമുട്ടുകളില്ലാതെ മുകളിൽ ചെല്ലാൻ പറ്റും. ചെറിയൊരു ബ്രേക്ക് എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഇരിക്കുക. എത്തിയിട്ടില്ല, പക്ഷെ എനിക്കൊന്ന് ലേക്കിന്റെ ഒരു ചെറിയ വ്യൂ ഇപ്പൊ തന്നെ കാണാം. ടോപ്പിലെത്തുമ്പോ എന്തായിരിക്കും? നമ്മളിപ്പോൾ ഏറ്റവും ടോപ്പിലെത്തിയിട്ടുണ്ട്. ഈ കാണുന്നതാണ് ലേക്ക് ഉൾസ്വാട്ടർ. റിബൺ ലേക്ക് എന്ന മറ്റൊരു പേരും കൂടി ഈ ലേക്കിനുണ്ട്. ബ്യൂട്ടിഫുൾ വ്യൂ ആയിരിക്കുമെന്ന് ഒരു ആൻറ്റിസിപ്പേഷൻ ഉണ്ടായിരുന്നെങ്കിലും ഇത്രയ്ക്കും ഒരു ബ്രെത്ത് ടേക്കിംഗ് വ്യൂ ആയിരിക്കുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. മുകളിലെത്തിയപ്പോൾ വിചാരിച്ചതിനേക്കാളും കൂടുതൽ കാറ്റുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മസ്റ്റായിട്ടും ജാക്കറ്റ് ക്യാരി ചെയ്യണം കേട്ടോ. ചേച്ചിക്ക് എന്തെങ്കിലും കൺസേൺസ് ഉണ്ടാണെങ്കിൽ 3 മന്തായ ബേബിയെ ഇങ്ങനെ കൊണ്ടുവരാൻ ഇപ്പൊ അധികം തണുപ്പില്ലല്ലോ. അതല്ല, നമ്മൾ നല്ല പ്രിക്കോഷൻസ് ഒക്കെ എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ. ഇത് ഫസ്റ്റ് ഹൈക്കിംഗ് അല്ലേ? ബേബിയുടെ ഫസ്റ്റ് ആണ്. ബേബി ആയ ശേഷം നിങ്ങളുടെ ഹില്ലിന് മുകളിൽ കാണപ്പെടുന്ന ഈ ഒരു പില്ലർ കണ്ടോ, ഇതാണ് ഹാലിൻ ഫെൽ കെയിൻ. നാച്ചുറലായിട്ടുള്ള സ്റ്റോൺസ് കൊണ്ട് നിർമ്മിച്ച പോലെയാണ് ഈ പില്ലർ ഇരിക്കുന്നത്. ഹില്ലിലേക്ക് വരാനുള്ള ഒരു മെയിൻ ലാൻഡ്മാർക്ക് കൂടിയാണ് ഹാലിൻ ഫെൽ കെയിൻ. ഹില്ലിന് മുകളിലെ വ്യൂ ആസ്വദിച്ചുകൊണ്ടിരിക്കുമ്പോൾ നല്ല ചൂട് കട്ടൻ കാപ്പിയും ഒരു പഴംപൊരിയും കൂടെ കിട്ടിയാലോ, ആഹാ. നമ്മുടെ ബേബി കുറച്ച് ഒന്ന് ടെററായിരുന്നു, പക്ഷെ വിശന്നിട്ടായിരുന്നു അല്ലേ? കുറച്ച് സെറ്റിൽഡായി. എന്നിട്ട് പാലൊക്കെ കുടിച്ച് ഇവിടെ ഇരിക്കുവാണ്. ഈ ഒരു പ്ലേസ് കിട്ടിയത് കാര്യമായില്ല. കുറച്ച് കാറ്റ് കുറച്ച് ഫിസിക്സ് ആണെന്നാണ് സാർ പറഞ്ഞത്. ഏതായാലും കൊള്ളാം, കാറ്റ് കുറച്ച് അടിക്കുന്നുള്ളൂ. മുകളിലത്തെ കുറേ വ്യൂ ഒക്കെ ആസ്വദിച്ച് കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്ത് ഞങ്ങളിപ്പോൾ തിരികെ താഴേക്ക് പോവുകയാണ്. നിങ്ങൾക്ക് ഹൈക്കിംഗ് ഇഷ്ടമാണെങ്കിൽ മസ്റ്റായിട്ടും വിസിറ്റ് ചെയ്യേണ്ട ഒരു പ്ലേസാണിത്. കുഞ്ഞു കുട്ടികൾക്കും കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ളവർക്കും എല്ലാവർക്കും സ്യൂട്ടബിൾ ആയിട്ടുള്ളൊരു ഹൈക്കിംഗ് ഡെസ്റ്റിനേഷനാണ് ഹാലിൻ ഫെൽ. കണ്ടോ, ഇതാണ് നമ്മൾ തിരിച്ചിറങ്ങി പോകുന്ന വഴി. പക്ഷേ കയറുന്നതിനേക്കാളും സമാധാനം ഉണ്ടായിരുന്നു തിരിച്ചിറങ്ങി വരാൻ. പെട്ടെന്ന് കഴിയും, വലിയ ടയേർഡ് പറഞ്ഞില്ല. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും താഴെ കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ പുതിയൊരു വ്ളോഗുമായിട്ട് നമുക്ക് മറ്റൊരു ദിവസം വീണ്ടും കാണാം. അതുവരെ സ്റ്റേ ട്യൂൺഡ്.